അപ്പോൾ കേരളത്തിൻ്റെ പ്രധാന ഇതായിരുന്നു നമ്മളെ ചകിരിയും കയറും ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പം പണ്ട് കാലത്ത് കയറ് മാത്രമേ നമ്മൾ ഇത് ചെയ്തിരുന്നുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് മാറ്റും അതുപോലെയുള്ള സാധനങ്ങളും എല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ പല പല മെഷീനറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡിസ്പ്ലേയും ഡെമോൺസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് വരുന്നത് കേട്ടോ. ഇതുപോലെ കമ്പി ഇടുക എന്ന് പറയുന്നത് നമ്മൾ ഇത് ഏത് സൈസ് മാറ്റാണോ വേണ്ടത് ആ സൈസ് മാറ്റിനാണ് അനുസരിച്ചാണ് നമ്മൾ കമ്പി ഇടുന്നത്. അങ്ങനെ കമ്പി ഇട്ട് കഴിയുമ്പോൾ ഇതേപോലെ നമുക്ക് ഏത് ഡിസൈൻ വേണമല്ലോ അത് ചെയ്യുന്ന ആളിൻ്റെ മനോധർമ്മ അനുസരിച്ച് ഏത് ഡിസൈൻ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് ഫുള്ളാക്കിയതിന് ശേഷം ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള വീതി നീളം എത്രയാണ് എന്നുള്ളതിനൊരു കണക്ക് നമുക്ക് നേരത്തെ ധാരണ ഉണ്ടായിരിക്കണം. അതനുസരിച്ചിട്ട് വേണം കാര്യം നമ്മൾ കയറ്റാനായിട്ട്. കയറ്റിയിട്ട് ശേഷം ഇവിടെ നമ്മൾ ഈ പ്രസ്സിലേക്ക് കൊണ്ടുവരും. ഇത് പ്രസ് ഇത് നമ്മൾ ഇലക്ട്രിക് മോട്ടർ വെച്ചുകൊണ്ടാണ് ഇത് പ്രസ് ചെയ്യുന്നത്. ഇനി ഇലക്ട്രിക് മോട്ടർ ഇല്ലെങ്കിലും നമുക്കത് പ്രസ് ചെയ്യാം, മാനുവലി പ്രസ് ചെയ്യാം. അതിന് പ്രസ് ചെയ്തതിന് ശേഷം ഓരോ കമ്പി ഊരി നമ്മൾ ആ കമ്പിയുടെ പൊസിഷനിലേക്ക് കയർ വിട്ടു കൊടുക്കും. കയർ വിട്ടു കൊടുക്കും. അങ്ങനെ വിട്ടു കൊടുക്കുമ്പോൾ ഇതേപോലെ കേട്ടോ ഇതേപോലെ കയർ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മാറ്റി ടൈപ്പാകും, അല്ലെങ്കിലും മാറ്റി കഴിഞ്ഞു പോകും. അപ്പോൾ ഒരു ഇതിന് ഒരെണ്ണത്തിലെ ഒരു കമ്പിക്ക് നമ്മൾ കയറ് കയറ്റിയിട്ടില്ലെങ്കിൽ അത് ഇത് ഇത് ഇലക്ട്രോണിക് റാറ്റ് എന്ന് പറയുന്നത് പണ്ട് നമ്മൾ ട്രഡീഷണലി ചെയ്തുകൊണ്ടിരുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേര് പോകണമായിരുന്നു. ഒരാൾ കയർ കറക്കണം, രണ്ടു പേര് ഇത് പിടിച്ചുകൊണ്ട് പോകും. ഇതേപോലെ നമ്മൾ ഇപ്പോൾ ചെയ്തതിന് പകരം രണ്ടുപേരും ഇങ്ങനെ പിടിച്ച് പുറകിലോട്ട് പോകണമായിരുന്നു. എന്നിട്ട് അപ്പം മൂന്ന് ലേബറേഴ്സ് വേണമായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷെ അത് മാറിയിട്ട് ഇപ്പം ഞങ്ങൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇലക്ട്രോണിക് റാട്ടിൽ ഇത് രണ്ട് ചെറിയ ഡി സി മോട്ടറുണ്ട്, 24 വോൾട്ടിൻ്റെ രണ്ട് ഡി സി മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്ലൈ ആയിട്ട് ഇവിടെ വരും, രണ്ടാമത്തെ പ്ലൈ ഇത്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് അവർ ഇതായിട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഇത് വന്നതിന് ശേഷം ഓക്കെ ഇല്ല, അത് അവർ നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഹാൻഡ്മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത് വരും. നമ്മളൊക്കെ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ തിക്നെസ് കൂടി പോകും. അപ്പോൾ അവരുടെ ഇത് ചെയ്ത് തരുന്നുണ്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഈ ഇത് വേറൊരു മോട്ടറാണ്. ഈ മോട്ടറിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അത് രണ്ടും കൂടെ ഒറ്റ പീസായിട്ട് കിട്ടും. തിരിച്ചൊറ്റ പീസായിട്ട് വരുമ്പോൾ ഒരു കയറായിട്ട് തന്നെ മാറി. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന് ഇപ്പോൾ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം അവർക്ക് ചെയ്യാം. വൈകിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോൾ കയർ നമുക്ക് ചൈര കിട്ടുന്ന ഒരു 20 രൂപയ്ക്ക് താഴെ ഉള്ളിപ്പഴുത്ത വില ചൈരയായിട്ട് വരുന്നത്. പക്ഷേ ഇത് ഒരു പ്രോഡക്റ്റ് ആയിട്ട് വരുമ്പോഴായിരുന്നു 34-35 രൂപ. അപ്പോൾ അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. എല്ലാ ജോലിയും ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് അത് ഇതിന് വില 3000 രൂപയുള്ളു, 3000 രൂപ പ്ലസ് ടാക്സ്. അപ്പോൾ 3000 രൂപയ്ക്ക് ഈ ഒരു വളരെ ലാഭകരമാണ്. ഇത് ഇതുപോലത്തെ ഒന്നും വേണ്ട, ഇത് എവിടെയെങ്കിലും കെട്ടി വെച്ചാലും മതി. വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒന്ന് കെട്ടി വെച്ചാൽ മതി, ഇത്രയും സപ്പോർട്ട് ഒന്നും വേണ്ട. എവിടെയെങ്കിലും കെട്ടി വെച്ചിട്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റും. കറണ്ട് ഇല്ല, കറണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ചെറുത്, രണ്ട് ചെറിയ മോട്ടറിൽ പവർ കൺസംപ്ഷൻ വളരെ നെഗ്ലിജിബിളി ആണെന്ന് തന്നെ പറയാം. നമ്മുടെ ഫസ്റ്റ് തേങ്ങ പൊതിക്കുന്ന മെഷീനാണ് അത്. ആ എനിക്കിരിക്കുന്നുണ്ട്. അപ്പൊ അത് മണിക്കൂറിൽ 800 മുതൽ 1000 തേങ്ങ വരെ അതിനകത്ത് പൊതിക്കും. 1000 മണിക്കൂറിൽ, ഒരു മണിക്കൂറിൽ 800 മുതൽ 1000 തേങ്ങ വരെ ആ അതിൽ പൊതിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ആ തൊണ്ട് പണ്ട് കാലങ്ങളിൽ നമുക്ക് ഈ തൊണ്ട് അഴുകിയേ ചെയ്യാനുള്ളത്, അതായത് വെള്ളത്തിൽ ഇട്ടിട്ട് 6 മാസം വരെ വെള്ളത്തിനകത്ത് കിടക്കണത്. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ ഒരു പച്ച തൊണ്ട് ഇട്ട് ഇതിൻ്റെ ഒരു മീറ്റർ മോഡൽ ഉണ്ടാക്കിയിരുന്നേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ കിട്ടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 രീതിയിൽ സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അതായത് ഒന്ന് മുറിച്ച അരി ബേബി ഫൈബറും അതിൻ്റെ കൂട്ടത്തിൽ ചിത്തും. ചിത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് തൈരിട്ടോ, പിന്നീട് ലോങ് ഫൈബർ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിനെ ഒന്നുകൂടെ ക്ലീൻ ചെയ്യും, വില്ലോയിങ് മെഷീൻ എന്ന് പറയും. ഈ വില്ലോയിങ് മെഷീൻ ഇത് ക്ലീൻ ചെയ്തിട്ട് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് ഇത് നാല് കൂടിയത് കിട്ടും. ഇതാണ് നമ്മൾ കയറുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇത് രണ്ടും നമുക്ക് വേസ്റ്റ് ആയിരുന്നു. അതായത് മിനി ചകിരിയും ഈ കയർ ഇതിൻ്റെ ചിത്തും നമുക്കത് ആരും ഉപയോഗിക്കുന്നില്ല. അത് എവിടെ ഡിസ്പോസ് ചെയ്യണമെന്നുള്ള പോലും നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അത് വേണ്ടിയുള്ള മെഷീനാണ് ഇതായിട്ട്. ഇത് ഈ ചെടിച്ചെട്ടി ഉണ്ടാക്കി ആ ചെടിച്ചെട്ടി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെഷീനാണ് ഗാർഡനാത്തിക്ക് മെഷീൻ. അത് നമ്മൾ 140 ഡിഗ്രി സെൻറ്റിഗ്രേഡിലായി ചൂടാക്കിയിട്ട് അതിനകത്തൊരു ആ മെഷീനിൽ കമ്പ്രസ് ചെയ്ത് കൊടുക്കും. കമ്പ്രസ് ചെയ്തിട്ട് 1 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ചെടിച്ചട്ടി ആയിട്ട് കിട്ടും. അതിന് വേണ്ടുന്ന
ഒരു ഡൗട്ട് ചോദിച്ചാൽ അറിഞ്ഞൂടാത്തോണ്ടാണ് ഈ ഇപ്പൊ നമ്മുടെ ചകിരിയിലുള്ള ഒരു ഇതെന്ന് പറയാൻ പറ്റും. സ്വാഭാവികമായിട്ടുള്ള ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഡൗട്ട് ഡീകമ്പോസ് ആയി പോകാനുള്ള സാധ്യത അതിനുവേണ്ടിയാണ് ഇത് ഉണ്ടാക്കുന്നത് തന്നെ. അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ എന്തോ മാലിന്യം ആയില്ല. അല്ല മീൻസ് ഡീകമ്പോസ് ആയി മീൻസ് എത്ര സമയം രണ്ടു വർഷം കഴിഞ്ഞാൽ അത് ഡീകമ്പോസ് ചെയ്ത് പോകണം പോണം. അതുകൊണ്ടാണ് നമ്മൾ അതല്ല അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് എന്നും ഒരു മാലിന്യമായിട്ട് കിടക്കണം. പിന്നെ അപ്പൊ അത് കഴിഞ്ഞു പിന്നെ നമ്മൾ ഈ കയർ പിത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ പിത്ത് നമ്മൾ ബ്രിക്കറ്റായിട്ട് മാറ്റി എങ്ങനെയാണ് അതായത് ട്രാൻസ്പോർട്ടേഷന്റെ സൗകര്യം. അതിനുശേഷം അത് വളം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. ഞാന് പല സ്ഥലത്തും ആ ഒരു സാധനം കണ്ടിട്ടുണ്ട്. അതെന്താണ് ഏതാണ് ഉഴിയെടുക്കുന്ന അല്ല അത് ആ ഇരിക്കുന്ന മാറ്റ് പോലെ ഇരിക്കുന്ന അത് നമുക്ക് പറയാം. അത് അതിന്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് ഞാൻ ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്നൊന്നും അറിയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതുപോലെ ഓട്ടോമാറ്റിക് സ്പിന്നിങ് മെഷീൻ ആ സ്പിന്നിങ് മെഷീൻ ഈ ചകിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ 70 മുതൽ 400 റണ്ണേജ് വരെയുള്ള ചകിരി കയറായിട്ട് നമുക്ക് കിട്ടും. റണ്ണേജ് എന്ന് പറയുന്നത് 70 മീറ്റർ കിട്ടും. 70 മീറ്റർ 400 മീറ്റർ കിട്ടും അതിന്റെ അങ്ങനെ നീളം. അപ്പൊ ഇത് നമ്മുടെ മെഷീനിൽ സെറ്റ് ചെയ്യാം. ഇനി അപ്പൊ ഇതിൽ നമ്മള് നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന പറഞ്ഞ 140 റണ്ണേജിലുള്ള കയർ കൊണ്ടാണ് നമ്മൾ ആ ഭൂവസ്ത്രം ഉണ്ടാക്കുന്നത്. ഭൂവസ്ത്രം എന്ന് നമുക്ക് കിട്ടില്ല ജിയോ ടെക്സ്റ്റൈൽസ്. ഇത് സ്പൂളാക്കി എടുത്തതിന് ശേഷം ഇത് ഈ മെഷീനിലേക്ക് കയറ്റി. അപ്പൊ ഈ മെഷീൻ വേറൊരു പ്രത്യേകതയുണ്ട്. അതായത് പണ്ട് കാലത്ത് ഇതിന് 4 ആൾക്കാർ വേണമായിരുന്നു ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. രണ്ടു പേര് എന്താണ് ഇതിനകത്ത് ഈ സ്കൂൾ അങ്ങോട്ട് അങ്ങോട്ട് എറിയണം. നമ്മുടെ ചെറിയ ചെറിയ അത് തന്നെയാണ് ഇത് തിരിച്ചുവിടുന്ന അങ്ങോട്ട് ഒരാൾ എറിയണം. ഈ ഓപ്പറേഷൻ ഉണ്ടല്ലോ അതിന് കാല് കൊണ്ട് ചവിട്ടണം. അപ്പൊ അത് വളരെ ലേബർ ഓറിയന്റഡ് ആയിരുന്നു അന്നത്തെ കാലത്ത്. അതിനുശേഷം അത് ഓട്ടോമേഷനിലേക്ക് വന്നു. സെമി ഓട്ടോമേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓട്ടോമേഷനിലേക്ക് വന്നു. ഓട്ടോമേഷനിൽ വന്നപ്പോഴത്തേക്ക് ഇതിന് ഈ മൂവ്മെന്റിനായിരുന്നു നമുക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂമാറ്റിക് സിലിണ്ടർ കൊണ്ട് ഇതിന് ഇവിടെ നിന്ന് ഒരു തട്ട് അങ്ങോട്ട് കൊടുക്കും. അവിടെ നിന്ന് വേറൊരു സിലിണ്ടർ ഇങ്ങോട്ട് വരും. പക്ഷെ അങ്ങനെ ന്യൂമാറ്റിക് വേണം. നമുക്ക് അതിന് എയർ കംപ്രസർ വേണം. പവർ കൺസപ്ഷൻ വളരെ കൂടി. 3 ഫേസ് സപ്ലൈ വേണം. അതുപോലെ തന്നെ ഒരു ബാറ്ററി സെറ്റപ്പിൽ മാത്രമേ അത് ചെയ്യാനുള്ളൂ. അപ്പൊ ആ ഇത് മാറിയിട്ടാണ് ഞങ്ങൾ ഒരു മാഗ്നറ്റിക് ട്യൂമർ എന്നുള്ളത് ഞങ്ങളുടെ തന്നെ പ്രോഡക്റ്റാണ്. ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പ്രോഡക്റ്റാണ് ഇത്. കുറച്ച് പ്രോഡക്റ്റാണ്. അതായത് ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ആദ്യത്തെ പീസാണ്. ഒരുപക്ഷെ ഇതിന്റെ എല്ലാത്തിലും മാറി ഇനിയൊരു ഒരു വലിയ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഷീൻ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ 33 ലക്ഷം രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പൊ അത് 8 ലക്ഷം രൂപയ്ക്ക് താഴെ ഉണ്ടായിട്ട് വില. എന്ന് മാത്രമല്ല ലേഡി സ്റ്റാഫിന് വീട്ടിലേക്ക് ഒരേ ഒരു ലേഡി അല്ലെങ്കിൽ ഒരു കുട്ടിയൊക്കെ വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഒരു 50 ഗ്രാം ജോലി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിവിറ്റി മറ്റേതിനേക്കാളും കൂടുതൽ കിട്ടുകയും ചെയ്യും. ആ അതിന്റെ പ്രോഡക്റ്റാണ് അത് ആ വലപ്പായ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നവർക്ക് മണ്ണൊലിപ്പ് തടയാന്നുള്ളതാണ്. മണ്ണൊലിപ്പ് തടയാന്നുള്ളതാണ്. അതായത് ഇത് നമ്മുടെ ആ മണ്ണൊലിപ്പ് കൺസൾട്ട് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇതിലേക്ക് വരും. അതായത് പുല്ല് വളർന്ന് ആ ഇതില് പിന്നെ മണ്ണൊലിപ്പ് അത് സ്വാഭാവികമായിട്ട് ലൈഫ് അതുകൊണ്ട് 2 വർഷം 3 വർഷം ഒക്കെ ആകുമ്പോഴത്തേക്ക് പക്ഷെ അതിന്റെ വേരായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒടിച്ചു പോകില്ല. അപ്പൊ അത് അവിടെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ഇത് വരും. ഇപ്പൊ റെയിൽവേയുടെ സൈഡിലൊക്കെ കണ്ടിട്ടില്ല അവര് സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഓണൊക്കെ എടുത്ത് നിർമ്മങ്ങാട് സൈഡൊക്കെ ഇത് തന്നെയാണ് റബ്ബർ തോട്ടത്തിന്റെ കൊണ്ടുവന്നിട്ടില്ല. ഇനി നേരത്തെ ചോദിച്ചതിന്റെ പിത്തിന്റെ അത് ചോദിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്ന വെള്ളം ഇതൊന്നും നമ്മുടെ തോട്ടിലൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പൊ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് മാലിന്യങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെ ഒരു വിധം ഒഴിവാകും. വെള്ളം മാത്രം ബുദ്ധിമുട്ട് ഇത് എല്ലാം നമ്മൾ ഇതിന്റെ മെഷീനറി മാത്രമേ നമുക്ക് ഉണ്ടാക്കുന്നുള്ളൂ. കേരള സ്റ്റേറ്റ് മെഷീനറി മാനുഫാക്ചറിംഗ്. നല്ല ഭംഗിയുള്ള രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന കയറിലുള്ള മാറ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പം എനിക്ക് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നമ്മൾ പ്ലാസ്റ്റിക്കിലൊക്കെ ചെയ്യുന്നതേ കണ്ടിട്ടുള്ളൂ. ഇത് കയറിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്നുള്ളതാണ്. എല്ലാതരം എന്താ പറയുക, എല്ലാതരം ഡിസൈനിലും കാര്യങ്ങളും നല്ല ഭംഗിയിൽ ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അതിന്. സത്യം പറഞ്ഞ കയറ് നമ്മൾ കയറ് കൊണ്ട് ഇത്രയും അധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. ഈ ചെയ്തു വച്ചിരിക്കുന്ന ഓരോ ഡിസ്പ്ലേകളും കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഭംഗിയിലാണ് ഓരോ മാറ്റും ചെയ്തു വച്ചിരിക്കുന്നത്. ഓരോ മാറ്റിനും ഇതെല്ലാം കയറിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളുമാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം കരുതിയത് പ്ലാസ്റ്റിക് എന്തെങ്കിലും ആവുമെന്നാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുക, ഡിസൈൻ ഓരോ ഡിസൈനും ചെയ്തിരിക്കുന്നതിൻ്റെ ഭംഗി കണ്ട് ഞാൻ കുറേ നേരം ആസ്വദിച്ച് നിന്നു എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. അതുമാത്രമല്ല ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 രൂപ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഈ മാറ്റ് ഡിസൈൻഡ് മാറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 500 രൂപ മുതലാണ് എന്നാണ് പറയുന്നത്. ഇത് ഇവിടെ സെയിലിനല്ല വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് വാങ്ങിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ കേരളീയത്തിൻ്റെ ട്രിവാൻഡ്രത്തുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെ വെന്യൂവിലാണ് ഈ ഒരു സ്റ്റോള് വരുന്നത്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സ്റ്റോള് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ എന്താ പറയുക, ഈ ഒരു ഇവൻറ്റിൻ്റെ സെക്ഷനിൽ കൊയറിൻ്റെ സെക്ഷനാണ് മെയിനായിട്ട് ഹൈലൈറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. അതുകൂടാതെ നമ്മുടെ കോട്ടണിൽ നിന്ന് നൂല് വേർതിരിക്കുന്ന കാര്യങ്ങളും അതുപോലെ കുത്താമ്പള്ളിയുടെ സാരിയുടെ ഡിസ്പ്ലേയും ബാലരാമപുരം കൈത്തറി സാരിയുടെ ഡിസ്പ്ലേയും അവരുടെ എന്താ പറയുക അവരുടെ ഒരു വർക്കിംഗ് സ്റ്റൈലും എല്ലാം ഡിസ്പ്ലേ ചെയ്തുകൊണ്ടുള്ള വിവിധ തരം സ്റ്റോളുകളും കാര്യങ്ങളുമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്തിരിക്കേണ്ട വേദി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടു നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശിച്ച് ഞങ്ങളെ കമൻറ്റ് ആയിട്ടിരിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.